വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ആൻസറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഐഫോൺ അൺബോക്സിങ് വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ വീഡിയോയിലിട്ട് പോയാലോ. ഗൈസ് ഇതാണ് ഫോൺ. ഇത് ഞാനുണ്ടാക്കിയൊരു പെട്ടിയാണ് കേട്ടോ ഗൈസ്. ഇത് നമുക്ക് അൺബോക്സ് ചെയ്താക്കാം. ഗൈസ് ഇതാണ് ഫോൺ. നമുക്ക് കളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയാണ്. ഇതിൻ്റെ ബ്ലാക്കാണ്. അടിപൊളി ഫോണാണ്. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹലോ ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം. ഐഫോൺ എങ്ങനെയുണ്ട്? ഐഫോൺ അടിപൊളിയാണ്. എന്തേതാ ഐഫോണ്? ഐഫോൺ എക്സ്. എന്തേത്? ഐഫോൺ 12 Pro ആണ്. ശരി, ഓക്കെ ഓക്കെ. That keeps us. I'm here and I'm feeling exaggerated, that's what you assume. The story's over now, I must conclude. I am conflicted, watching where I step still, hanging in the balance. Not the life I want to live, I want to take it all. Standing tall, fear I weighed the person you are. അപ്പോൾ ഈ ഐഫോൺ അൺബോക്സിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഐഫോൺ എങ്ങനെയുണ്ട് എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ക്യാമറ എങ്ങനെയുണ്ട്? ഇപ്പോഴല്ലേ ഡബിൾ ക്യാമറയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അൺവോൾ ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ബൈ ബൈ ബൈ.